ഗൈസ്, ഇന്ന് ഞാൻ പോണത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്കായിട്ടുള്ള വണ്ടർലേക്കാണ് കേട്ടോ. കുറേ കാലമായിട്ട് പോണം എന്ന് വിചാരിക്കുന്ന സ്ഥലമാണ് വണ്ടറിൽ. എത്തിയപ്പോൾ തന്നെ നമ്മുടെ ബാഗൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി വെൽക്കം ഒക്കെ ചെയ്ത് നമ്മൾ അങ്ങോട്ട് കയറിയിട്ടാ. ആദ്യം തന്നെ കയറിയത് ഈ സാധനത്തിൽ ശുഭം എല്ലാം കൊണ്ടും പര്യവസാനായി. ഇതിന്റെ മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വരുന്നൊരു ഫീൽ ഉണ്ട് മക്കളെ, ഞാൻ ഒരിക്കലും മറക്കൂല. ഞാൻ പറന്നു പോയി എന്ന് വിചാരിച്ചു. പിന്നെ കയറിയത് ഈ സാധനത്തിലേക്കാണ്. ഇതിന്റെ എക്സ്പീരിയൻസിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല, അനുഭവിച്ച് തന്നെ അറിയണം. ഇതിലൊരു ക്യാമറ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. 300 രൂപയുടെ കാരണം ഞാനത് മേടിച്ചില്ല ഗൈസ്. മേടിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാടമ്പള്ളി ലെമ്മനൂരുകിനെ കാണായിരുന്നു. അതാ നോക്കൂ, 360 ഡിഗ്രിയിൽ ആരാ കറങ്ങുന്നേ. ഇതിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു അവസ്ഥയുണ്ട്, കഞ്ചപടിച്ച പോലെ ഒരു നിപ്പ്. ധൈര്യമുള്ളവർക്ക് ധൈര്യമായി പോയി. പിന്നെ ഈ ഒരു സാധനത്തിലും കയറി കൊച്ചി മൊത്തം കണ്ടു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വാട്ടർ റെഡിയിലേക്ക് പോയി. ഫോണൊന്നും എടുക്കാൻ പറ്റാത്ത കാരണം വീഡിയോസ് ഗൈസ് ഒന്നും പറയാനില്ല. അങ്ങനെ വാട്ടർ റൈഡിലൊക്കെ കയറി നമ്മൾ ഫ്രഷ് ആയിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ കൂടെ എന്തായാലും പോയി എൻജോയ് ചെയ്യും. അപ്പം ഇത്രയുള്ളൂ, ബൈ.